നമസ്കാരം. ഗണപതിയെയും ഹിന്ദുക്കളെയും കുത്തിനോവിച്ച് അനാവശ്യ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയ സർക്കാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇപ്പോൾ ഉന്നം വെച്ചിരിക്കുന്നത് പത്മനാഭന്റെ മണ്ണിലാണ്. ഇന്നലെ നിയമസഭയിൽ ഉയർത്തിയ ആവശ്യം അവരുടെ രഹസ്യ അജണ്ടയുടെ ഭാഗമാവാനാണ് സാധ്യത. പത്മനാഭസ്വാമിയുടെ നിധികുംഭത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന അമൂല്യ രത്നങ്ങളും മറ്റ് വിലമതിക്കാനാവാത്ത വസ്തുവകകളും പുറത്തെടുത്ത് മ്യൂസിയത്തിൽ വെച്ച് ടിക്കറ്റ് കണക്കിന് ആളുകളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കണമത്രേ. ഹിന്ദു വിശ്വാസത്തെയും സംസ്കാരത്തെയും ദേവതകളെയും നിരന്തരം അപമാനിച്ചുകൊണ്ടിരിക്കുന്ന വിശ്വാസമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്തിനാണ് ദേവന്റെ സ്വത്ത്? ഇതിന്റെ യഥാർത്ഥ വസ്തുത എന്താവും? നമുക്കൊന്ന് പരിശോധിക്കാം. കാലങ്ങളായി ഇടത് ജിഹാദി സർക്കാർ പത്മനാഭന്റെ ഭണ്ഡാരത്തിൽ കണ്ണുവെച്ചു തുടങ്ങിയിട്ട് കൊടും പട്ടിണിയിലേക്കും കടത്തിലേക്കും കൂപ്പുകുത്തിയ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണെന്നും ടൂറിസം വകുപ്പിന്റെ കീഴിൽ പത്മനാഭന്റെ നിധിയെ മ്യൂസിയത്തിൽ വെച്ച് പ്രദർശിപ്പിച്ച് ലോക ശ്രദ്ധ ആകർഷിക്കുകയും അതിലൂടെ വരുമാനമുണ്ടാക്കാനാണ് ലക്ഷ്യമെന്നും അതല്ല ഇത് ഹിന്ദു സമൂഹത്തിനെതിരെയുള്ള ജിഹാദികളുടെ അടുത്ത കരുനീക്കമാണെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. വ്യക്തമായ കണക്ക് ഇതുവരെ തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും കേരള സംസ്ഥാനം മുഴുവൻ വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ള ഒരുപക്ഷെ അതിലിരട്ടി മൂല്യമുള്ള നിധി ശേഖരമാണെന്നാണ് പഴമക്കാർ വിലയിരുത്തുന്നത്. ഏതായാലും ദേവസ്വം ബോർഡിലിരുന്ന് ഹിന്ദുക്കളുടെ പോക്കറ്റിലെ പണം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ജിഹാദികളുടെ ചെരുപ്പ് നക്കികളായ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ അടുത്ത ലക്ഷ്യം പത്മനാഭസ്വാമി ക്ഷേത്രമാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. 2026 അടുത്ത നിയമസഭാ ഇലക്ഷന് മുന്നോടിയായി ഈ വിഷയം അവർ ആളിക്കത്തിക്കുകയും അതിലൂടെ ഹിന്ദു മതവികാരം വീണ്ടും വ്രണപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ ജിഹാദികളെ സന്തോഷിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇക്കൂട്ടർ. ശബരിമലയ്ക്കും ഗണപതിക്കും ശേഷം അണിയറയിൽ അവർ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന അടുത്ത കെണിയാണ് പത്മനാഭന്റെ മണ്ണും നിധിശേഖരവും. ഓരോ ദിവസം കഴിയുന്തോറും ഹിന്ദു സമൂഹം കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും പത്മനാഭന്റെ മണ്ണിൽ കൈവയ്ക്കാൻ വന്നാൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരോ കടകംപള്ളിയോ ഇനി സാക്ഷാൽ പിണറായി വിജയൻ പോലും കേരളത്തിൽ നിങ്ങളുടെ മന്ത്രിമന്ദിരത്തിൽ സുഖമായി ഉറങ്ങാമെന്ന് വിചാരിക്കേണ്ട എന്നാണ് ആർജവമുള്ള ഓരോ വീടുകളിലെയും ഉപാസകന്മാരായ ഹിന്ദു യുവാക്കൾ വിളിച്ചു പറയുന്നത്. ന്യൂസ് ഡെസ്ക്, ബ്രേക്കിംഗ് റിപ്പോർട്ട്സ്.